അങ്ങനെ നമ്മളിപ്പോ നമുക്ക് ഇറങ്ങാൻ വിടുന്നുണ്ടോ? നമുക്ക് പോണത് ഇവരുടെ പിന്നാലെ പോകാത്ര. ഓക്കെ. അപ്പോ ഞങ്ങളിപ്പോ ബസ്സിലൊക്കെ സ്ഥലം അപ്പൊ നമ്മുടെ പെരിയ ബസ് അവരുടെ സ്ഥലത്തേക്കാണ് നമ്മൾ പറയാടോ. നമുക്ക് ട്രെയിൻ വൈകിയിരിക്കുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടുള്ള സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വണ്ടിയുടെ മെക്കാനിക് ബേസ് ആയിട്ട് വീഡിയോസ് ഒന്നല്ല. ഇന്ന് ചെറിയൊരു ആവശ്യത്തിന് നമ്മൾ കാസർഗോഡ് വരെ പോവാണ്. നമ്മുടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വരും വഴി. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ കാസർഗോഡ് വരെ പോകണം. എന്തിനാന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ പറയാം. അപ്പോൾ അവിടം വരെ പോകേണ്ട ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഇവരൊക്കെ കൂടിക്കാണ്ടാണ് ഞങ്ങൾ കാസർഗോഡ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ പിള്ളേരാണ്. നമ്മളിപ്പോ ഒരുമിച്ച് പഠിച്ച നമ്മുടെ പിള്ളേരാണ്. അപ്പൊ ഞങ്ങള് ഫുൾ ടീമുണ്ട്. അപ്പൊ എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. എന്താവശ്യം എന്നുള്ളതൊക്കെ നമ്മള് നമ്മുടെ വീഡിയോയില് പറയാൻ നോക്കും. അപ്പൊ ഓരോരുത്തരായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. എടാ പേര് പറഞ്ഞടാ. ഇത് ഞങ്ങളുടെ ക്ലാസ്സിലെ വലിയ ഇടാവാണ് എന്നൊക്കെ പറയണത്. അപ്പൊ ഇവരാണ് ഞങ്ങളുടെ അജിത്ത്. പിന്നെ ഇവന്റെ പേരാണ് മോങ്ങാണിച്ചറ ആണ് ഞങ്ങളുടെ മിഥുൻ. ഞങ്ങൾ മുരിക്കുന്ന പറയണത്. പിന്നെ പോണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിബിൻ, ഇത് നന്ദു, പിന്നെ ഓറഞ്ച് കാണുന്നത് അക്ഷയ്, പിന്നെ വൈറ്റ് ടീഷർട്ട് ഉള്ളത് ശരത്ത്. അപ്പൊ ഞങ്ങൾ ഇത്ര പേരായിട്ടാണ് ഞങ്ങള് പോണത് തന്നെ കാസർഗോഡേക്ക്. ഞങ്ങൾ കയറിയിട്ടാ. പക്ഷെ ഫുള്ള് ഉറക്കം അല്ലാണ്ട് ലൈറ്റ് ഒന്നും ഓണാക്കിയില്ല. അപ്പം അതങ്ങനെ നൈറ്റ് ഫുൾ ഉറങ്ങി. പിന്നെ ഒരു 5:30 ടൈമിലുള്ള ഒരു ഇതാട്ടോ കാണണത്. അപ്പോൾ ഏകദേശം നേരം വെളുത്ത് വരുന്നു. അങ്ങനെ ഇപ്പോൾ സമയം ഒരു 7:30 ആയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് എത്താറായിട്ട് അവിടേക്ക് ഒരു 8 മണിയാകുമ്പോൾ എത്തുന്നതാണ്. 7:30 അപ്പോൾ ഇതെല്ലാവരും പിള്ളേർക്ക് എഴുന്നേറ്റ് ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങാനുള്ള സെറ്റപ്പിലേക്കാണ് പോണത്. അങ്ങനെ നമ്മളിപ്പോ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കാസർഗോഡ് ഞങ്ങളുടെ സ്ഥലത്താണ് നമുക്ക് ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോ 8 മണിയായപ്പോഴാണ് എത്തി. പിന്നെ നൈറ്റിന്റെ വീഡിയോസ് ഇടാൻ പറ്റിയില്ല. പിന്നെ അവിടെ അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല നൈറ്റ് ആയതുകൊണ്ട്. പിന്നെ അവിടെ ഉറക്കത്തിൽ എല്ലാവരും വിട്ടു. അങ്ങനെ അപ്പൊ നമ്മളിപ്പോ എത്തി 8 മണിക്ക് ഇപ്പോ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് നമ്മുടെ സ്ഥലത്തേക്കാണ് ഞാൻ അടുത്ത് പോകേണ്ടത്. അപ്പൊ അതിന്റെ അവിടെ അറിയണമെന്ന് ചോദിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. എല്ലാ പിള്ളേരും നടക്കാണ്. പിന്നെ അതിന് മുന്നേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഫുഡ് അടിക്കണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് അവിടേക്ക് പോകാനായിട്ട്. അപ്പോ നമ്മളിപ്പോ എത്തിയത് കാഞ്ഞങ്ങാട് എന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്ക് പോകണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണ് പോകേണ്ടത്? പെരിയയിലാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മൾ കാഞ്ഞങ്ങാടുള്ള സ്ഥലം. അപ്പൊ നമ്മളിനി പെരിങ്ങാവിലേക്കാണ് പോകേണ്ടത്. അപ്പൊ അവിടേക്കാണ് നമ്മൾ പോകണ്ട എല്ലാരും കൂടിയിട്ട്. അപ്പൊ നമ്മുടെ പിള്ളേര് ഫുള്ളുണ്ട് അവിടെ ബാക്കില്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഒരു 12 കിലോമീറ്ററോളം അങ്ങോട്ട് ഉണ്ടെന്നാണ് അവര് പറഞ്ഞത്. അപ്പൊ അവിടെ പോയിട്ട് കാണാം. അവിടെ എവിടേക്ക് പോണെന്നേലും പെടുത്തണ്ടോ? നമുക്ക് പോണത് ഇവരുടെ പിന്നാലെ പോകാത്ര. ഓക്കെ. അപ്പൊ നമ്മൾ അടുത്ത് നമ്മുടെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിക്കാനുള്ള സെറ്റപ്പാണ്. ഫുഡിന് ശരിയായിട്ടുള്ള പോക്കാണ് കാണുന്നത് എല്ലാരും കൂടിയിട്ട്. അല്ല രാജ്യത്തെ ഫുഡ് അടിക്കാനല്ലേ നീ പോണ? ഞാൻ ഫുഡ് അടിക്കാൻ മാത്രമായിട്ട് ആണല്ലോ. ഓക്കെ. അപ്പൊ ഹോട്ടലിൽ നിന്ന് തപ്പി പിടിച്ചുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ. ഹോട്ടലൊന്നും കാണാനൊന്നുമില്ല. അങ്ങനെ നമ്മള് ഇന്ത്യൻ കോഫീസ് കിട്ടിയട്ടോ ലാസ്റ്റ് നമുക്ക് പോകാനായിട്ട്. അല്ലടാ അജിത്തെ. അപ്പോ ഞാൻ അവിടെ പോയിട്ട് ഫുഡ് അടിക്കാനുള്ള സെറ്റപ്പാണ് അവിടെ നോക്കണേ ഞങ്ങള്. അപ്പൊ അവിടേക്കാണ് ഞങ്ങൾ എല്ലാവരും കൂടി പോണത്. അടുത്ത് എന്നിട്ട് അവിടെ പോയി ഫുഡ് അടിച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ വേറെ അടുത്ത സ്ഥലം പറഞ്ഞല്ലോ നമ്മൾ പെരിങ്ങാവ് സ്ഥലം ഉണ്ടല്ലോ അവിടെ നിന്ന്. അപ്പൊ അവിടേക്കാണ് അടുത്ത് നമ്മൾ പോണത്.
ചില ആൾക്കാര് പൂരിയും പിന്നെ ചില ആൾക്കാര് ഇഡ്ഡലിയൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പോ ഫുഡ് അടിക്കണ സെറ്റപ്പിലാണ് എല്ലാവരും, എന്റെ തിരക്കിലാണ് എല്ലാവരും. ഇതിപ്പോ അതൊക്കെ കഴിക്കണം. അപ്പോ അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ എല്ലാവരും കഴിഞ്ഞു കേട്ടോ. അപ്പോ എല്ലാരും കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങളിഞ്ഞ് ഇവിടെ നിന്ന് പോവാട്ടോ. അപ്പൊ ഞങ്ങളുടെ മറ്റേ സ്ഥലത്തേക്ക്. അപ്പോ നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞു. ഞാൻ പൂരിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ഇഡ്ഡലിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ പരിപാടി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കാലത്തത്. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു സ്ഥലത്തേക്ക് ഇപ്പൊ അവിടേക്ക് പോവാണ്. അപ്പൊ ഇവിടെ നിന്ന് ഒരു 12 കിലോമീറ്ററോളം ഉണ്ടെന്നാണ് ഞങ്ങൾ പറഞ്ഞത് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ബസ് കയറിയിട്ട് അങ്ങോട്ട് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോ ഞങ്ങളിപ്പോ ബസ്സിലൊക്കെ കയറിയിട്ട് അപ്പൊ കാഞ്ഞങ്ങാടാണ് സ്ഥലം. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾക്ക് പെരിയ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പൊ നമ്മുടെ എല്ലാ പിള്ളേരും ഇവിടെ കയറിയിട്ടുണ്ട്, അവരൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പെരിയ ബസാറിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ പോയിട്ട് കാണാം. അപ്പൊ അവിടെയാണ് നമ്മുടെ പരിപാടി. ഇപ്പൊ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വേറെ അതിനാണ് ഞാൻ മെയിനായിട്ട് പോകണത് തന്നെ. എന്താന്ന് ഞാൻ മുൻ വേറെ വീഡിയോയിൽ പറയേണ്ടതാണ്, എന്തിനാ ഞങ്ങൾ ഇവിടെ കാസർഗോഡ് വന്നതെന്നൊക്കെ പറയേണ്ടതാണ്. അപ്പോ ബസ്സിലുള്ളത്. അപ്പൊ ഞാൻ പെരിയ ബസാർ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോ ഈ ബ്ലൂ ഷർട്ട് കാണുന്നത് നന്ദുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നന്ദു, പിന്നെ റെഡ് ഫോൺ പിടിച്ചാണത് ശരത്ത്, സിബിൻ, അതിന്റെ തൊട്ടപ്പുറത്തിരിക്കുകയാണത് മിഥുൻ, ഞങ്ങളുടെ അക്ഷയ്, അതുപോലെ അജിത്ത്. അപ്പൊ ഞങ്ങളിപ്പോ എല്ലാം സെറ്റാണ്. അപ്പൊ അവിടേക്ക് വണ്ടി കുറച്ച് സമയം എടുക്കുന്നതാണ് പറഞ്ഞത്, ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് പോകുള്ളൂ. അപ്പൊ അത് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. കാഞ്ഞങ്ങാട് സ്ഥലത്ത് ഇനി വണ്ടി പോണവരെ കട്ട പോസ്റ്റാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ ഇതാട്ട സ്ഥലം. അപ്പൊ നമ്മുടെ പെരിയ ബസാർ സ്ഥലത്തേക്കാണ് നമ്മൾ വരണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുറച്ചുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് അടിക്കാൻ അറിയാം. അപ്പൊ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും. അപ്പൊ അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നെയ്ച്ചോറോടെ ഞങ്ങൾ എല്ലാവർക്കും പറഞ്ഞേക്കണം. നെയ്ച്ചോറും പിന്നെ എന്ത് ചിക്കനോടെ ഗാർലിക് ചിക്കനോടെ പറഞ്ഞേക്കണം. അപ്പോ എല്ലാവരും കട്ട വെയിറ്റിങ്ങാണ് ഫുഡിന് വേണ്ടിയിട്ട്. ഫുഡ് വന്നോട്ടോ, നെയ്ച്ചോറ് പിന്നെ ഗാർലിക് ചിക്കനാണ് പറഞ്ഞത്. അപ്പോ ഒരു എല്ലാവർക്കും എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പേരോട് എത്താണ്ട്. അപ്പൊ ഇനി ഫുഡ് അടി കഴിഞ്ഞിട്ടുണ്ടോ എല്ലാവരും കൊണ്ടുവരണം കേട്ടോ. അപ്പോ ഫുഡ് അടി കഴിഞ്ഞിട്ട് കാണാം. അപ്പോ ഞങ്ങളുടെ ഫുഡ് അടി കഴിഞ്ഞിട്ടുണ്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഫുഡ് അടിച്ചോണ്ട് കോലം വെച്ചിട്ട് എങ്ങനെയാണ് ഫുഡ് വെച്ചിട്ട് അപ്പോ ഞങ്ങൾ ഫുഡ് കഴിച്ചോട്ടെ. അപ്പോ ഫുഡ് നല്ല കഴിക്കലുണ്ട്, നല്ല ബില്ല് വന്നിട്ടുണ്ട്. അപ്പോ ഇതാട്ടെ ഞങ്ങൾ കഴിച്ച ഹോട്ടല്. അപ്പോ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് അടിച്ചത്. ഫുഡ് സീനൊന്നുമില്ല, എന്നാൽ അത്ര ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കുഴപ്പമില്ല, നല്ല ഫുഡ് തന്നെയായിരുന്നു. അപ്പോ കഴിഞ്ഞോട്ടെ. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ട്രെയിൻ കയറാനായിട്ട് പോകുന്നത്. അപ്പൊ ട്രെയിൻ കയറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് വെയിറ്റ് ചെയ്യണം. അപ്പൊ ബസ്സിന് കാത്തിരിക്കണം. അപ്പൊ ഇനി ബസ് കയറിയിട്ട് വേണം നമുക്ക് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ബസ്സിന് വെയിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ട്രെയിൻ ഇനി ഉള്ളത് ഒരു 2:30. ട്രെയിൻ എപ്പോഴാടാ? ട്രെയിൻ ഇപ്പൊ 3:30 ഓക്കെ. അപ്പൊ 3:30 ട്രെയിൻ. അപ്പോ ട്രെയിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗിലാണ് ഇനി. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മുടെ വന്ന കാര്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മള് ബസ് കയറാൻ വേണ്ടി പോകണം. പക്ഷെ അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് കുറച്ച് നടക്കാണ്ട് നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക്. അതായത് ഒരു കുറച്ച് 5 മിനിറ്റ് നമ്മൾ നടത്തുന്നുണ്ട് അങ്ങോട്ട്. എന്നിട്ടാണ് ബസ് കയറാൻ പറ്റുള്ളൂ. അപ്പോ അത് കഴിഞ്ഞിട്ട് വേണം ബസ് കയറി പോയിട്ട് പിന്നെ ഒരു 12 കിലോമീറ്റർ അവിടെ നിന്നുണ്ട്. എന്നിട്ട് അത് കയറിയിട്ട് വേണം നമുക്ക് സ്റ്റേഷനിലെത്താൻ. എന്നിട്ടാണ് നമുക്ക് ട്രെയിൻ കയറാനായിട്ട്. അപ്പൊ ട്രെയിൻ ഒരു 3:30 അങ്ങോട്ടാണ് ബുക്ക് ചെയ്തേക്കണത്. അപ്പൊ ആ റേഞ്ചിലാണ് നടക്കുന്നത്. ഇപ്പൊ സമയം 2:10 2 മണിയൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ നടന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോ ഇപ്പൊ ഇവിടെ അജിത്ത്, ഇവിടെ മിഥുൻ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇനി ഫ്രണ്ടിലോട്ട് ബാക്കിയുള്ളവരൊക്കെ വന്നത്. അപ്പൊ അവരെ ഞാൻ കാണിച്ചു തരാം. ബാക്കിയുള്ളവരൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും വയ്യാണ്ടായി. അപ്പോ ഇനി എങ്ങനെയെങ്കിലും ബസ് കിട്ടാൻ പറ്റുന്നുള്ള ഒരു ലൈനിലാണ് എല്ലാവരും നടന്നത്. സ്ഥലം ഈ ഭാഗത്തായിട്ട് കണ്ടു. അപ്പോ ഇവിടെ നിന്നാണ് ഇനി ബസ് കയറണത്. അപ്പൊ ഇനി ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കണം എല്ലാവരും. ബസ് ഇനി എപ്പോ വരുന്നുള്ളൊരു ഐഡിയ പോലും ആർക്കൂല. അപ്പൊ ബസ് കിട്ടിയിട്ട് വേണം എനിക്ക് സ്റ്റേഷനിലേക്ക് എത്താൻ. അപ്പോ ഇതാട്ടോ നമ്മുടെ ബസ്. അപ്പൊ ഈ ബസ്സിലാണ് ഞങ്ങൾ വന്നതൊക്കെ കേട്ടോ. അപ്പൊ ഈ ബസ്സിൽ തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിൽ തിരക്കൊന്നുമില്ല ബസ്സിക്ക്. ഇനി അവിടേക്ക് എത്തണം, സ്റ്റേഷനിലേക്ക് 3:30 എത്തണം. അപ്പൊ 2:30 കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പൊ ഇനി സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മള് ബസ്സൊക്കെ ഇറങ്ങി നമ്മൾ സ്റ്റേഷനിലേക്ക് പോകേണ്ട ഒരു വഴിയാണത്, ഷോർട്ട് കട്ടാണത്. ഞാൻ ആ ട്രെയിനിൽ 3:30 ട്രെയിനിൽ പോവാൻ പറ്റുമെന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വേണം
ചിലപ്പോൾ അത് പോകുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്തായാലും ഇനി 6 ട്രെയിൻ നമ്മൾ പോകുള്ളൂ. അപ്പൊ അത് അവിടെ പോയി അറിയുള്ളൂ. പറയാടാ, നമുക്ക് ട്രെയിൻ വൈകിയിരിക്കുന്നു. കാരണം വെച്ചാൽ നമ്മൾ കാലത്ത് തന്നെ അത് ബുക്ക് ചെയ്ത് കൊണ്ടിടക്കണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ട്രെയിൻ അന്ന് കിട്ടിയില്ല. ബുക്ക് ചെയ്തിട്ട് നേരം വൈകി നമ്മുടെ അശ്രദ്ധ കാരണം നമ്മൾ വൈകിട്ടാണ് അവിടെ പോയിട്ട് ക്യൂന്നത്. അപ്പോ എടാ, നമ്മൾ പോണ ട്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3:30 ട്രെയിൻ ആയിരുന്നു. പക്ഷെ നമുക്ക് 3:30 ട്രെയിൻ കിട്ടിയില്ല. അത് എന്നിട്ട് പിന്നത്തെ ട്രെയിനൊക്കെ ഫുൾ സീനായിരുന്നു. പിന്നെ കിട്ടിയ ട്രെയിൻ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7:30 ട്രെയിനാണ്, 7:35. അപ്പൊ അത് വരെ ഇനി കട്ട പോസ്റ്റാണ് അവിടെ. അപ്പൊ 7:35 അടുത്ത ട്രെയിൻ. അപ്പൊ ഗായ്സ്, നമ്മളിന്ന് ട്രെയിനൊന്നും കിട്ടിയില്ല. ട്രെയിനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വല തന്നു. ഇനി നമുക്ക് 7:30ക്കാണ് ട്രെയിൻ. അത് നമുക്ക് വിശക്കുണ്ട് വളരെ. നമ്മൾ ഭക്ഷണം തേടിയുള്ള യാത്രയിലാണ്. അപ്പൊ നമ്മളിനി ഫുഡ് തേടിയിട്ടുള്ള യാത്ര കേട്ടോ എല്ലാവരും. അപ്പൊ ഫുഡ് അടിച്ചിട്ട് വേണമെങ്കിൽ അടുത്തത് ട്രെയിനിൽ കയറാൻ. അപ്പൊ ഫുഡ് നോക്കാൻ വേണ്ടിട്ട് നടക്കണം. തന്തൂരി റൊട്ടി, നാന്, പൊറോട്ട, നൂഡിൽസ്, പൊറോട്ട, റൊട്ടി, ബട്ടർ നാൻ, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, തന്തൂരി റൊട്ടി, പൊറോട്ടക്ക് ചിക്കൻ, ബീഫ്, എനിക്കും പറയട്ടോ. കാനങ്ങോട് ഷാലിമാർ ഹോട്ടലിലാണ്. നമ്മളിവിടെ 7 ആളും വന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ബാക്കി നമുക്ക് ഭക്ഷണം വന്നിട്ട് പറയാം. ഓക്കെ. അപ്പോ എല്ലാവരും പൊറോട്ടയും ബീഫാണ് എല്ലാവരും പറഞ്ഞേക്കണം. അപ്പോ നമുക്ക് ഫുഡ് അടി കഴിഞ്ഞിട്ട് അടുത്ത് കാണാം. കഴിഞ്ഞ് നമ്മള് ട്രെയിനിലേക്കുള്ള യാത്രയിലാണ്. നമുക്ക് തൃശ്ശൂർ വെച്ച് കാണാം നമുക്ക്. അപ്പൊ നമ്മള് ഈ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോ ഫുഡ് കഴിഞ്ഞ് നമ്മുടെ പിള്ളേരൊക്കെ ഫുള്ള് സെറ്റ് ആയിട്ട് ഇനി നമ്മള് ട്രെയിനിലേക്ക് പോകണം. ട്രെയിൻ 7:30ക്കാണ്. അപ്പൊ ഇപ്പൊ സമയം 7:15 നമ്മളിനി ട്രെയിനിൽ പോയിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം ഏകദേശം സമയം ഇപ്പൊ 7:30 ആവും. അപ്പോ ഒരു 7:30 7:35 ട്രെയിൻ. അപ്പോ ഞങ്ങളിവിടെ സ്റ്റേഷനുണ്ട്. ഇപ്പോ ഇതുവരെ ട്രെയിൻ വന്നിട്ടില്ല. ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ജസ്റ്റ് കാസർഗോഡ് വരെ പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഫുൾ ടയേർഡായിട്ട് എല്ലാവരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.